മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അതന്നെ ഈ വള്ളി വേണ്ട. ഹരേ കൃഷ്ണ മാതാജി. ഈ വേണ്ട, ഈ വേണ്ട. ഹരേ കൃഷ്ണ മാതാജി. ഇല്ല. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ കൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ലെവൽ 2 വന്നപ്പോ എത്ര പേരുണ്ട്? 65 പേര്. ഇന്നലെ എത്ര പേരായിരുന്നു നമ്മുടെ അറ്റൻഡൻസ്? 160 100 അങ്ങണ്ടായിരുന്നു അല്ലെ? നേരെ 100 പേര് പോയി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മുടെ ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് 2ാമത്തെ ലെവല് നമ്മൾ തുടങ്ങാണ്. ഇന്ന് ലിങ്ക് വന്നിട്ടുണ്ടായിരുന്നില്ലേ ഗ്രൂപ്പില്? ലിങ്ക് വന്നിട്ടുണ്ടായിരുന്നോ ഗ്രൂപ്പില്? വന്നിട്ടല്ലോ. വന്നിട്ടുണ്ടല്ലേ? അല്ല ഞാൻ ഒരാളെ ഞാൻ കേറ്റിട്ടുണ്ട്, ഒരാള് കേറുന്നുണ്ട്. മാതാജിനോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. ഇത്രയും കുറഞ്ഞു കണ്ടതുകൊണ്ട് ചോദിച്ചതാ. എന്നും കേറലുണ്ട്, ഞാൻ എന്നും കേറലുണ്ട് ക്ലാസ്സിൽ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ നമ്മളിന്ന് 2ാമത്തെ ലെവല് തുടങ്ങാണ്. ഭഗവത്ഗീത ആദ്യത്തെ 18 ദിവസത്തെ ക്ലാസ് നമ്മുടെ കഴിഞ്ഞു. ഇന്നു മുതൽ 2ാമത്തെ ലെവലില് നമ്മൾ തുടങ്ങുന്നത്. വീണ്ടും 1ാമത്തെ അധ്യായം തൊട്ട് നമ്മൾ തുടങ്ങാണെന്ന്. അപ്പൊ നമുക്ക് എല്ലാ ശ്ലോകങ്ങളും കവർ ചെയ്ത് പോകേണ്ട രീതിയിലാണ് നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പൊ നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ 1ാമത്തെ അധ്യായം ഹരേ കൃഷ്ണ. ഭഗവത്ഗീത അധ്യായം 1 കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം അല്ലെങ്കിൽ അർജുന വിഷാദയോഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇപ്പൊ ഭഗവത്ഗീത യഥാരൂപം അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യനായ കൃഷ്ണകൃപാമൂർത്തി ദിവ്യപൂജ്യ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയത്. അപ്പോൾ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി സ്ഥാപകാചാര്യനായിട്ടുള്ള ശ്രീല പ്രഭുപാദർ അദ്ദേഹമാണ് എന്തിന് വ്യാഖ്യാനം നൽകിയിരിക്കുന്നത്? ഭഗവത്ഗീത യഥാരൂപത്തിന് വ്യാഖ്യാനം നൽകുന്നത്. അദ്ദേഹത്തിന്റെ വ്യാഖ്യാനത്തിന്റെ അടിസ്ഥാനം ആണ് എന്ത്? ഭഗവത്ഗീത യഥാരൂപം എന്ന് പറയുന്നത്. അദ്ദേഹം അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യൻ കൂടിയാണ് ആര്? ശ്രീല പ്രഭുപാദർ. മംഗളാചാര്യനാണ്. വേണ്ടവര് സ്ക്രീൻഷോട്ട് എടുത്തോളൂ ഇതിന്റെ കേട്ടോ. ഇത് പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് പഠിച്ചാൽ നല്ലതാണിത്. ഹരേ കൃഷ്ണ. സ്ക്രീൻഷോട്ട് എടുത്ത് ആരെങ്കിലും മാതാജിക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അത് മംഗളാചരണം. ശ്രീല പ്രഭുപാദരുടെ അഭിപ്രായത്തിൽ ഗീത ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. അപ്പൊ പ്രഭുപാദരുടെ അടിസ്ഥാനത്തിൽ ഗീത എന്ന് പറയുന്നത് എന്താണ്? ഒരു അടിസ്ഥാന ഗ്രന്ഥം, അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ് ഗീത. ഭഗവത്ഗീത വളരെ ശ്രദ്ധയോടെ പഠിക്കണം. അത് നമ്മുടെ ബാഹ്യ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അപ്പോൾ ഭഗവത്ഗീത വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ പഠിക്കേണ്ടതാണ്. കാരണം അത് നമ്മുടെ ബാഹ്യ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സഹായിക്കുന്നതാണ് എന്ത്? ഭഗവത്ഗീത. ഒരാൾ തത്വചിന്തയുടെ ഒഴുക്ക് മനസ്സിലാക്കണം, ഒറ്റയ്ക്കല്ല. അപ്പൊ ഒരാള് ആ തത്വചിന്തയുടെ ഒഴുക്ക്, നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ ആരുണ്ട്? ഭഗവാൻ ഉണ്ട് എപ്പോഴും കൂടെ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിൽ ആരുണ്ട്? ഭഗവാൻ ഉണ്ട്. അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. നമ്മൾ ഒറ്റയ്ക്ക് എന്നുള്ളൊരു കൺസെപ്റ്റ് ഇല്ല. നമ്മുടെ കൂടെ എപ്പോഴും ആരുണ്ട്? ഭഗവാൻ ഉണ്ട്.
ഭഗവാൻ കൃഷ്ണന്റെ കാരുണ്യം. ശങ്കരാചാര്യർ ഗീതയെ അമൃതത്തിന്റെ നദിയായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ഗീതാ മഹാത്മ്യം കണ്ടതാണ്. മഹാഭാരത ചരിത്രത്തെ കുറിച്ച് പറയുന്നുണ്ട്. അർജുനൻ യുദ്ധം ചെയ്യാൻ നിഷേധിക്കുന്നു. ജീവാത്മാവിനോടുള്ള അനുകമ്പ കൊണ്ട് ഭഗവാൻ കൃഷ്ണൻ ഗീത ഉപദേശിക്കുന്നു. ഇവിടെ ഫസ്റ്റിന് പറഞ്ഞു നമ്മള് എന്താണ് പറഞ്ഞ മഹാഭാരത ചരിത്രം കുരു ഫാമിലി കുറച്ചാണ് ശന്തനു മഹാരാജാവ് വെച്ചിട്ടാണ് നമ്മളിത് പറയുന്നത്. അപ്പൊ ശന്തനു മഹാരാജാവ് ആദ്യം ഗംഗാദേവിയെ വിവാഹം കഴിക്കുന്നു. ഗംഗാദേവിയെ വിവാഹം കഴിക്കുമ്പോൾ ഗംഗാദേവിയിലെ ശന്തനു മഹാരാജാവിനുള്ള മകനാണ് ഭീഷ്മാചാര്യര്. അതിനുശേഷം ശന്തനു മഹാരാജാവ് സത്യവതിയെ വിവാഹം കഴിക്കുന്നു. ആ സത്യവതിയില് ശന്തനു മഹാരാജാവിനുള്ള മക്കളാണ് ചിത്രാംഗദനും വിചിത്രവീര്യനും. ശന്തനു മഹാരാജാവിന് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് സത്യവതിക്ക് പരാശര മഹർഷിയിൽ ഒരു മകൻ ഉണ്ടാവും. അതാണ് വ്യാസദേവൻ. സത്യവതിക്ക് പരാശര മഹർഷിയിലുള്ള മകനാണ് വ്യാസദേവൻ, ഭഗവാന്റെ അവതാരമായിട്ടുള്ള വ്യാസദേവൻ. അതിനുശേഷമാണ് സത്യവതി ശന്തനു മഹാരാജാവിനെ വിവാഹം കഴിക്കുന്നതും ചിത്രാംഗദനും വിചിത്രവീര്യനും ജന്മമെടുക്കുന്നതും. അങ്ങനെ അതിനുശേഷം ചിത്രാംഗദൻ കുറച്ച് കഴിഞ്ഞപ്പോ വയ്യാണ്ട് അസുഖം വന്ന് മരിച്ചുപോകും. പിന്നീട് വിചിത്രവീര്യൻ അംബികയെയും അംബാലികയും വിവാഹം കഴിക്കുകയാണ്. വിചിത്രവീര്യൻ വിവാഹം കഴിക്കുന്നത് അംബികയെയും അംബാലികയും വിവാഹം കഴിക്കും. വിചിത്രവീര്യനും ഇവർക്ക് മക്കളൊക്കെ ജനിക്കുന്നതിന് മുൻപ് തന്നെ, മക്കൾ ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ വിചിത്രവീര്യനും മരണപ്പെടും. അപ്പൊ അതിനുശേഷം പിന്നെ സത്യവതിയുടെ നിർബന്ധപ്രകാരം, സത്യവതിയുടെ നിർദ്ദേശപ്രകാരമാണ് സത്യവതിയുടെ മകനായിട്ടുള്ള വ്യാസദേവനില് അംബികയ്ക്കും അംബാലികയ്ക്കും അതുപോലെ തന്നെ അവരുടെ ദാസിയിൽ ഉണ്ടാകുന്ന മക്കളാണ് ധൃതരാഷ്ട്രവും പാണ്ഡുവും വിതുരരും. അപ്പോ വ്യാസദേവനില് അംബികയ്ക്ക് ഉണ്ടാകുന്ന മകനാണ് ധൃതരാഷ്ട്ര, അംബാലികയ്ക്ക് ഉണ്ടാകുന്ന മകനാണ് പാണ്ഡു, ദാസിയിൽ ഉണ്ടാകുന്ന പുത്രനാണ് വിതുരര്. അതിനുശേഷം ധൃതരാഷ്ട്ര ഗാന്ധാരിയെ വിവാഹം കഴിക്കുന്നു. ഗാന്ധാരിക്കും ധൃതരാഷ്ട്രക്കും കൂടി 101 മക്കള്, ദുര്യോധനൻ, ദുശാസനൻ, ദുശ്ശല ഇങ്ങനെ പറഞ്ഞിട്ട് 101 മക്കള്. പാണ്ഡു കുന്തിയെയും മദ്രിയെയും 2 പേരെ വിവാഹം കഴിക്കും. കുന്തിയില് പാണ്ഡുവിനുണ്ടാകുന്ന മക്കളാണ് യുധിഷ്ഠിരനും ഭീമനും അർജുനനും. മാദ്രിയിൽ ഉണ്ടാകുന്ന മക്കളാണ് നകുലനും സഹദേവനും. അതുകൂടാതെ കുന്തി ദേവിക്ക് വേറൊരു മകനും കൂടി ഉണ്ട്, കർണനും കൂടി കുന്തി ദേവിയുടെ ഒരു മകനാണ്. അതിനുശേഷം അർജുനൻ അതിന് കഴിഞ്ഞു. അപ്പൊ അർജുനൻ ആരെ വിവാഹം കഴിക്കുന്ന സുഭദ്രയെ വിവാഹം കഴിക്കുന്നുണ്ട്. അപ്പൊ അർജുനൻ സുഭദ്രയെ വിവാഹം കഴിക്കും. അർജുനന്റെയും സുഭദ്രയുടെയും മകനാണ് അഭിമന്യു. സുഭദ്രാപുത്രനായിട്ട് അഭിമന്യു ഉണ്ട്. അഭിമന്യു ഉത്തരയെ വിവാഹം കഴിക്കും. അവരുടെ മകനാണ് പരീക്ഷിത്ത് മഹാരാജാവ്. പരീക്ഷിത്ത് മഹാരാജാവിന്റെ മകൻ ജനമേജയൻ. അതുകൂടാതെ ഈ പഞ്ചപാണ്ഡവര് ഒരുമിച്ച് ഇവരാരെ വിവാഹം കഴിക്കുന്നു, ദ്രൗപദിയെ വിവാഹം കഴിക്കുന്നുണ്ട്. ഈ സുഭദ്ര എന്ന് പറയുന്നത് ഭഗവാന്റെയും ബലരാമന്റെയും സഹോദരിയാണ് സുഭദ്ര. ഇതാണ് ഈ കുരുവംശത്തെ കുറിച്ച് നമുക്കൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പറയാണ്. അപ്പോ ഇനി പറയുന്നത് ഭഗവത്ഗീതയുടെ വിഭാഗങ്ങള്. ഭഗവത്ഗീതയിൽ 3 ഭാഗങ്ങള്: കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം. അധ്യായം 1 മുതൽ 6 വരെ കർമ്മയോഗം, 7 മുതൽ 12 വരെ ഭക്തിയോഗം, 13 മുതൽ 18 വരെ ജ്ഞാനയോഗം. ആചാര്യന്മാർ ഭക്തിയോഗം ശ്രീമദ് ഭഗവത്ഗീതയുടെ മധ്യത്തിലായിരിക്കുന്നതിന്റെ കാരണങ്ങൾ പറഞ്ഞിരിക്കുന്നു. അവ താഴെ കൊടുത്തിരിക്കുന്നു. അപ്പൊ ആചാര്യന്മാര് ഭക്തിയോഗം ഭഗവത്ഗീതയുടെ മധ്യത്തിലായിരിക്കുന്നതിന്റെ കാരണങ്ങൾ പറയുന്നുണ്ട്. എന്തൊക്കെയാണത്? ഭക്തി എന്ന് പറയുന്നത് രഹസ്യമാണ്. ഭക്തിയാണ് എല്ലാ ഗ്രന്ഥങ്ങളുടെയും സാരാംശം. അപ്പൊ എല്ലാറ്റിന്റെയും സാരാംശം എന്താണ്? ഭക്തിയാണ്. അപ്പൊ ഭക്തി രഹസ്യമായതുകൊണ്ട് അത് സെന്ററിൽ വെച്ചിരിക്കുന്നു. ഭക്തി ഇല്ലാതെ കർമ്മയോഗവും ജ്ഞാനയോഗവും ജീവനില്ല. ഭക്തിയാണ് അതിന് ജീവൻ നൽകുന്നത്. പൊതുവെ മനുഷ്യർ അടുപ്പത്തിലാകാതെ രഹസ്യമായ കാര്യങ്ങൾ വെളിപ്പെടുത്തില്ല. അതുകൊണ്ട് ബഹുമാനാർത്ഥം ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നു. ഏറ്റവും പ്രാധാന്യമുള്ളതിനാൽ ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നു. ഉദാഹരണം, തന്റെ സൈന്യത്തോടൊപ്പം യാത്ര ചെയ്യുന്ന രാജാവ് മധ്യത്തിലാണ്, അദ്ദേഹം സുരക്ഷിതനാണ്. അപ്പോ ഇത്തരത്തിലെ കാര്യങ്ങൾ 4 പോയിന്റുകൾ പറയാണ്. ഇത്തരമൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് ഭക്തിയോഗം ശ്രീമദ് ഭഗവത്ഗീതയുടെ മധ്യത്തിൽ കൊടുത്തിരിക്കുന്നു എന്നാണ് ഇവിടെ ആചാര്യന്മാര് പറയുന്നത്. ഇനി ശ്രീല പ്രഭുപാദരുടെ വ്യാഖ്യാനം താഴെ കൊടുത്തിരിക്കുന്ന വൈഷ്ണവന്മാരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയുള്ള. അപ്പൊ ശ്രീല പ്രഭുപാദർ ഭഗവത്ഗീത യഥാരൂപത്തിന് വ്യാഖ്യാനം നൽകിയത് ആരാണ്? ശ്രീല പ്രഭുപാദരാണ്. ആ ശ്രീല പ്രഭുപാദര് തന്റെ ഇഷ്ടത്തിനല്ല ഈ ഭഗവത്ഗീത യഥാരൂപത്തിന് വ്യാഖ്യാനം നൽകിയിരിക്കുന്നത്. പ്രമുഖരായിട്ടുള്ള വൈഷ്ണവരുടെ വ്യാഖ്യാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം
ഭഗവത്ഗീത യഥാരൂപത്തിന് വ്യാഖ്യാനം കൊടുത്തത്. ആദ്യമായി ആരൊക്കെ പറയണത്? ശ്രീല ബലദേവ് വിദ്യാഭൂഷൺ, ശ്രീല വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ, ശ്രീല ശ്രീധരസ്വാമി, ശ്രീപാദ രാമാനുജാചാര്യ. അപ്പൊ ഇത്രയും 4 പേരുടെ വൈഷ്ണവരുടെ പ്രമുഖരായിട്ടുള്ള വൈഷ്ണവരുടെ ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആര് ഈ ഭഗവത്ഗീത യഥാരൂപത്തിന് വ്യാഖ്യാനം നൽകിയത്? ശ്രീല പ്രഭുപാദർ വ്യാഖ്യാനം നൽകിയിരിക്കുന്നത്. ഭഗവത്ഗീതയിലെ 700 ശ്ലോകങ്ങളാണ് ആകെ ഉള്ളത്. ആ 700 ശ്ലോകങ്ങളിലെ 574 ശ്ലോകം ഭഗവാൻ കൃഷ്ണനാണ് പറഞ്ഞിരിക്കുന്നത്. 574 ശ്ലോകം പറഞ്ഞിരിക്കുന്നത് ഭഗവാൻ കൃഷ്ണനാണ്. അർജുനൻ 84 ശ്ലോകം പറയുന്നു, സഞ്ജയൻ 41 ശ്ലോകം പറയുന്നു, ധൃതരാഷ്ട്രർ ആകെ ഒരു ശ്ലോകമാണ് ധൃതരാഷ്ട്രർ പറയുന്നത്. അപ്പൊ ആകെ 700 ശ്ലോകങ്ങള്, അതിൽ 574 ശ്ലോകങ്ങൾ ഭഗവാൻ പറയുന്നു, 84 ശ്ലോകങ്ങൾ അർജുനൻ പറയുന്നു, സഞ്ജയൻ 1 ശ്ലോകം, സഞ്ജയൻ 41 ശ്ലോകം, ധൃതരാഷ്ട്രർ 1 ശ്ലോകം. അങ്ങനെ 700 ശ്ലോകങ്ങളെ വിഭജിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര ഉവാച. അപ്പോൾ യുദ്ധം നടക്കാനായിട്ട് ഉണ്ടായൊരു യുദ്ധം, അർജുനന് ഭഗവത്ഗീത ഉപദേശിക്കാനുണ്ടായ ഒരു സാഹചര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എന്താണ്? സ്ഥാനമാനങ്ങളോടുള്ള അത്യാഗ്രഹം മൂലം, അത് സ്ഥാനമാനങ്ങളോടുള്ള അത്യാഗ്രഹം മൂലം കുരുക്ഷേത്രത്തിലെ അതായത് കുരുവംശത്തിലെ ധൃതരാഷ്ട്രയുടെ പുത്രന്മാരായിട്ടുള്ള ദുര്യോധനാദികള് പാണ്ഡവർക്ക് അവകാശപ്പെട്ട രാജ്യവും എല്ലാതും പിടിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ അവരോട് ഭഗവാൻ സന്ധി സംഭാഷണത്തിന് പോയിട്ട് ചോദിക്കുന്നുണ്ട് അവർക്ക് അവകാശപ്പെട്ടത് കൊടുക്കാൻ ആരും തയ്യാറാകില്ല, ദുര്യോധനൻ തയ്യാറാകില്ല. അപ്പോ ലാസ്റ്റ് പറയുന്നുണ്ട് അവർക്ക് താമസിക്കാൻ ഒരു വീടെങ്കിലും കൊടുക്കാനായിട്ട്. എന്നിട്ടും അതും സമ്മതിക്കുന്നില്ല ആര്? ദുര്യോധനൻ. അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോഴാണ് ലാസ്റ്റ് യുദ്ധമല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തുന്നത്. അങ്ങനെ ആ യുദ്ധത്തിന് തയ്യാറായിട്ട് നിൽക്കുമ്പോ ആരൊക്കെയാണ് ആ യുദ്ധത്തിൽ വന്നിരിക്കുന്നതെന്ന് കണ്ടപ്പോ അർജുനൻ ആകെ പകച്ചു നിൽക്കുന്ന ഒരു സമയത്താണ് ആ ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുന്നത്. അപ്പോ ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വച്ചിട്ടാണ് ഭഗവാൻ അർജുനന് ഗീത ഉപദേശിച്ചു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ശ്ലോകത്തിലേക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര ഉവാച. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമക പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്ര പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു? അപ്പൊ ധൃതരാഷ്ട്ര പറയാണ്, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തില് യുദ്ധത്തിനായിട്ട് ഒന്നിച്ചു വന്നിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? ധൃതരാഷ്ട്ര ചോദിക്കുന്നത്. സഞ്ജയനോട് ചോദിക്കുകയാണ്, ആ യുദ്ധത്തിന് വേണ്ടി വന്നിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്നാണ് ആർക്ക് അറിയേണ്ടത്? ധൃതരാഷ്ട്രക്ക് അറിയേണ്ടത്. വ്യാസശിഷ്യനായിരുന്നു സഞ്ജയൻ. വ്യാസദേവന്റെ കരുണയാൽ ധൃതരാഷ്ട്രയുടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കുരുക്ഷേത്രത്തിലെ യുദ്ധരംഗം കാണാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അപ്പോൾ ഇവിടെ സഞ്ജയൻ എന്ന് പറയുന്നത് വ്യാസദേവന്റെ ശിഷ്യനാണ്. വ്യാസദേവന്റെ കാരുണ്യം കൊണ്ട് ധൃതരാഷ്ട്രയുടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ കുരുക്ഷേത്രത്തിലെ ആ യുദ്ധരംഗങ്ങൾ കാണാൻ ആർക്ക് സാധിച്ചു? സഞ്ജയന് സാധിച്ചു. ധർമ്മപിതാവായ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തിൽ വച്ച് വിളനിലകളെ കളകളെ എന്ന പോലെ ധൃതരാഷ്ട്രപുത്രന്മാരായ ദുര്യോധനാദികളെ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാട് വാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. അപ്പോൾ ധർമ്മപിതാവായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തില് ധർമ്മഭൂമിയായിട്ടുള്ള കുരുക്ഷേത്രത്തിൽ വെച്ച് എന്താ പറഞ്ഞ കുരുക്ഷേത്ര വിളനിലത്തിലെ കളകൾ എന്ന പോലെ നമ്മളിപ്പോ പാടത്തൊക്കെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അതിന്റെ ഇടയിൽ എന്തെങ്കിലും വരും, കളകൾ വരും, അതായത് വേണ്ടാത്ത പുല്ലുകളൊക്കെ മുളച്ചിട്ടുണ്ടാവും. അപ്പൊ അത് കളയുന്നത് പോലെ ധൃതരാഷ്ട്ര പുത്രന്മാരായിട്ടുള്ള ദുര്യോധനാദികളെ പൂർണ്ണമായും നശിപ്പിക്കുമെന്ന് യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാട് വാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. കാരണം ധർമ്മഭൂമിയായ കുരുക്ഷേത്ര ഭൂമി എന്ന് പറയുന്നത് ധർമ്മഭൂമിയാണ്. അവിടെ എന്തിനു മാത്രമേ വിജയമുള്ളൂ? ധർമ്മം മാത്രം വിജയിക്കുന്നതാണ്. സഞ്ജയ ഉവാച. ദൃഷ്ടാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയാണ്. ധൃതരാഷ്ട്ര ചോദിച്ചപ്പോ സഞ്ജയൻ എന്താ പറയുന്നത്? പാണ്ഡുപുത്രന്മാര് സജ്ജമാക്കിയ സൈന്യത്തെ കണ്ടുകൊണ്ട്
ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. എന്താ പറയുന്നത്? ഇവിടെ ജനനം മുതൽക്കേ തന്നെ അന്ധനായിരുന്നു ആര്? ധൃതരാഷ്ട്രർ. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ആധ്യാത്മിക വീക്ഷണവും അദ്ദേഹത്തിനില്ല. ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ മക്കളും അത്ര തന്നെ അന്ധരാണെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അപ്പോ ദുര്യോധനനും ധൃതരാഷ്ട്ര പോലെ തന്നെ എന്താണ്? അന്ധനാണ്. എങ്ങനെ? ആധ്യാത്മിക വീക്ഷണം, ധർമ്മത്തിന്റെ 1% പോലും ആർക്കില്ല? ദുര്യോധനനുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം ധൃതരാഷ്ട്ര പോലെ തന്നെ ധൃതരാഷ്ട്ര മക്കളും അന്ധര് തന്നെയാണ്. പാശ്ചൈത്യാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ ഇവിടെ പറയാണ് ആചാര്യനോട്, അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ ആചാര്യനോട് പറയാണ് അങ്ങയുടെ ശിഷ്യൻ. എടുത്തു പറയുന്നത് അങ്ങനെയാണ് അല്ലെ? അതായത് ആരെ കുറിച്ച് ഇവിടെ പറയുന്നത്? ദ്രുപദന്റെ പുത്രനെ കുറിച്ചാണ് പറയുന്നത്. ദ്രുപദപുത്രൻ എന്ന് പറഞ്ഞാല് ആരാണ്? ദൃഷ്ടദുമ്നനാണ്. ദ്രുപദന്റെ പുത്രൻ ആരാണ്? ദൃഷ്ടദുമ്നൻ. അപ്പൊ ദൃഷ്ടദുമ്നൻ എന്ന് പേര് പറഞ്ഞാല് സ്വാഭാവികമായിട്ടും അവിടെ ആ ഗുരുവിന് വാത്സല്യം ഉണ്ടാകാം. അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ ശത്രുവായിട്ടുള്ള ദ്രുപദന്റെ പേര് പറയുന്നത്. ദ്രുപദപുത്രൻ എന്ന് എടുത്തു പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അദ്ദേഹം എന്താണ്? ദ്രുപദപുത്രൻ. ദ്രുപദനുമായിട്ട്, ദ്രുപദൻ വെച്ചാൽ ദ്രൗപദിയുടെ പിതാവാണ്, ദൃഷ്ടദുമ്നന്റെ പിതാവാണ്. അപ്പൊ ദ്രുപദനുമായിട്ട് ഒരു രാഷ്ട്രീയ വൈരാഗ്യം ഉണ്ടായിരുന്നു ആർക്ക്? ദ്രോണാചാര്യർക്ക്. അങ്ങനെ അതിന്റെ ഫലമായിട്ട് ദ്രോണാചാര്യരെ വധിക്കാനായിട്ട് കഴിവുള്ള ഒരു മകന്, പുത്രൻ ഉണ്ടാകണമെന്ന് വരം നേടി യാഗത്തിലൂടെ. അങ്ങനെയാണ് ആര് ജനിക്കുന്നത്? ദൃഷ്ടദുമ്നൻ ജനിക്കുന്നത്. അങ്ങനെ ദൃഷ്ടദുമ്നനെ ആയുധമുറകളെല്ലാം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരുടെ അടുത്തേക്ക് തന്നെയാണ് പറഞ്ഞയക്കുന്നത്? ദ്രുപദൻ പറഞ്ഞയക്കുന്നത് ദ്രോണാചാര്യരുടെ അടുത്ത് തന്നെയാണ്. അപ്പൊ ദ്രോണാചാര്യര് അദ്ദേഹം എന്താണ്? എല്ലാ തരത്തിലുള്ള അറിവുകളും ആർക്ക് പകർന്നു കൊടുത്തു? ദൃഷ്ടദുമ്നന് പകർന്നു കൊടുത്തു. ആ ദൃഷ്ടദുമ്നൻ ഇപ്പോ ആ അറിവിന്റെ അടിസ്ഥാനത്തിലാണ് പാണ്ഡവരുടെ സൈന്യത്തെ നയിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ എന്ത് പറയുന്നത്? ദൃഷ്ടദുമ്നന്റെ പേര് പറയാതെ ദ്രുപദന്റെ പേരെടുത്ത് പറയുന്നത്. കാരണം നയതന്ത്രജ്ഞനായ ദുര്യോധനന് സർവ്വസൈന്യാധിപനും മഹാബ്രാഹ്മണനുമായ ദ്രോണാചാര്യരുടെ തെറ്റുകളെ ചൂണ്ടിക്കാട്ടേണ്ടിയിരിക്കുന്നു. അപ്പോ എന്തുകൊണ്ടാണ്? ദ്രോണാചാര്യരുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട്. ദുര്യോധനൻ എന്തിനാ ചെയ്യുന്നത്? ദ്രോണാചാര്യരുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട്. ദ്രോണാചാര്യർ ഈ യുദ്ധത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തുനിയാതെ ജാഗരൂകനായിരിക്കണം എന്ന് ഉദ്ദേശിച്ചാണ് ദുര്യോധനൻ ആചാര്യന്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ചത്. കാരണം ഇനിയും ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ ഇനിയും ഉണ്ടാകാം, ഇനിയും ഇതേപോലത്തെ സാഹചര്യങ്ങളൊക്കെ വരാം. പക്ഷെ ഇനി അങ്ങനത്തെ ഒരു കാര്യം ആര് ചെയ്യരുത്? ദ്രോണാചാര്യർ ചെയ്യരുത്. അതുകൊണ്ടാണ് ജാഗരൂകനായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ദുര്യോധനൻ എന്ത് ചെയ്യുന്നത്? ഇവിടെ ആചാര്യന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കുക. കാരണം ദുര്യോധനന്റെ കാഴ്ചയിൽ അതെന്താണ്? തെറ്റാണ്. അത്ര ശൂരാ മഹേശ്വാസ്വാ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ. ഭീമാർജുനന്മാരോട് കിടനിൽക്കുന്ന യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ എന്നീ വില്ലാളി വീരന്മാർ ആ സൈന്യത്തിലുണ്ട്. അപ്പോ ഭീമാർജുനന്മാരോട് കിടനിൽക്കുന്ന യുയുധാനനുണ്ട്, വിരാടനുണ്ട്, ദ്രുപദനുണ്ട്. ഇവരൊക്കെ എന്തിലുണ്ട്? ഇവരൊക്കെ വില്ലാളി വീരന്മാരാണ്. അവരൊക്കെ ആ സൈന്യത്തിലുണ്ടെന്നാണ് പറയുന്നത്. ദൃഷ്ടകേതു ചേകിതാന കാശിരാജശ്ച വീര്യവാൻ പുരൂജിത് കുന്തിഭോജശ്ച ശൈബശ്ച നരപുംഗവഃ. ദൃഷ്ടകേതു, ചേകിതാനൻ, കാശിരാജാവ്, പുരൂജിത്ത്, കുന്തിഭോജൻ, ശൈബ്യൻ എന്നീ വീരന്മാരായ യോദ്ധാക്കളും അവിടെ സന്നിഹിതരായിട്ടുണ്ട്. അപ്പൊ ദൃഷ്ടകേതു, ചേകിതാനൻ, കാശിരാജാവ്, പുരൂജിത്ത്, കുന്തിഭോജൻ, ശൈബ്യൻ ഇങ്ങനെ വീരന്മാരായിട്ടുള്ള യോദ്ധാക്കളും എവിടെയുണ്ട്? അവിടെ യുദ്ധത്തില് സന്നിഹിതരായിട്ടുണ്ട്. യുധാമന്യശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയശ്ച സർവ ഏവാ മഹാരഥഃ. കൂടാതെ പരാക്രമിയായ യുധാമന്യു, ബലവാനായ ഉത്തമൗജസ്, സുഭദ്രാപുത്രൻ, ദ്രൗപദിയുടെ മക്കൾ എന്നിവരും യുദ്ധത്തിനൊരുങ്ങി നിൽക്കുകയാണ്. ഇവരെല്ലാവരും മഹാരഥന്മാർ തന്നെ. അപ്പൊ കൂടാതെ പരാക്രമിയായിട്ടുള്ള യുധാമന്യു, ബലവാനായ ഉത്തമൗജസ്, സുഭദ്രാപുത്രൻ, ദ്രൗപദിയുടെ മക്കൾ എന്നിവരും എങ്ങനെയുണ്ട്? യുദ്ധത്തിനൊരുങ്ങി നിൽക്കുന്നുണ്ട്. ഇവരൊക്കെ ആരാണ്? മഹാരഥന്മാരാണ്. മഹാരഥന്മാരെന്ന് പറഞ്ഞാല് 60,000 യോദ്ധാക്കളോട് ഒറ്റയ്ക്ക് പോരാടാൻ സാധിക്കുന്നവരെ നമ്മൾ എന്ത് പറയും? മഹാരഥന്മാരെന്ന് പറയും. 60,000 യോദ്ധാക്കളുമായിട്ട് ഒറ്റയ്ക്ക് പോരാടാൻ സാധിക്കുന്നവരെയാണ് മഹാരഥന്മാരെന്ന് പറയുന്നത്. അപ്പൊ ഇവരൊക്കെ മഹാരഥന്മാരാണെന്നാണ് പറയുന്നത്.
अस्माकं तु विशिष्टाये तानि बोधादिजोत्तम नायका मम സൈന്യസ്യ സംചാർത്തം താൻ പ്രവീമിതേ. ബ്രാഹ്മണോത്തമ, എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകന്മാരെ പറ്റി ഞാൻ പറഞ്ഞു തരാം. പിന്നെ അർജുനനോട് പറയാണ് ബ്രാഹ്മണോത്തമ ഗുരുവിനോട് പറയാണ്, എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകന്മാരെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. ഇനി ദുര്യോധനന്റെ സൈന്യത്തെ കുറിച്ച് പറയാണ്. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിം ജയഃ അശ്വത്ഥാമ വികർണശ്ച സൗമദിത്തസ്തഥൈവ ച. യുദ്ധത്തിൽ സദാ വിജയിക്കുന്നവരായ താങ്കൾ. അപ്പൊ ആദ്യം തന്നെ പറയുന്നത് എന്താണ്? താങ്കൾ യുദ്ധത്തിൽ എപ്പോഴും വിജയിക്കുന്ന താങ്കളുണ്ട്. ആരെ കുറിച്ചാ പറയുന്നത്? ദ്രോണാചാര്യരെ കുറിച്ച്. ഭീഷ്മർ, കർണൻ, കൃപൻ, അശ്വത്ഥമാവ്, വികർണൻ, സോമദത്തന്റെ പുത്രനായ ഭൂരിശ്രവസ് എന്നിവരുമുണ്ട്. അപ്പൊ ആരൊക്കെ യുദ്ധത്തിലുള്ളത്? ഭീഷ്മരുണ്ട്, കർണനുണ്ട്, കൃപനുണ്ട്, അശ്വത്ഥമാവുണ്ട്, വികർണനുണ്ട്, സോമദത്തന്റെ പുത്രനായിട്ടുള്ള ഭൂരിശ്രവസ്, ഇവരൊക്കെ ഉണ്ട് എന്നാണ് ദുര്യോധനൻ പറയുന്നത്. അന്യേശ്ച ബഹവഃ ശൂരാ മതർത്തേ തെക്തജീവിതഃ നാനാശസ്ത്രപ്രഹരണ സർവേ വിത്തവിശാരദഃ. എനിക്ക് വേണ്ടി സ്വജീവിതം സമർപ്പിക്കാൻ ഒരുങ്ങി വന്നവരായിട്ട് ഇനിയുമുണ്ട് പല യോദ്ധാക്കളും നാനാവിധത്തിലുള്ള ആയുധങ്ങൾ കൈവശമുള്ളവരും സമരമുറകളിൽ സുപരിചിതരുമാണ് അവർ. അപ്പൊ എനിക്ക് വേണ്ടി സ്വന്തം ജീവിതം സമർപ്പിക്കാൻ ഒരുങ്ങി വന്നവരായിട്ട് ഇനിയുമുണ്ട് പല വീരയോദ്ധാക്കളും. അവരൊക്കെ എങ്ങനെയാണ് പറഞ്ഞത്? പല വിധത്തിലുള്ള ആയുധങ്ങൾ കൈവശമുള്ളവരാണ്, സമരമുറകളിൽ സുപരിചിതരുമായിട്ടുള്ളവരാണ്. ആര്? ഇവരെല്ലാവരും തന്നെ എന്നുള്ളത് ആര് പറയാണ് ഇവിടെ? ദുര്യോധനൻ പറയുന്നത്. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ പാപിയായ ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്നത് കൊണ്ട് തന്നെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അവർ കൊല്ലപ്പെടുമെന്ന് തീർച്ചയായി കഴിഞ്ഞു. അപ്പോ ഇവിടെ ധർമ്മത്തിന്റെ പക്ഷത്തല്ല, അധർമ്മത്തിന്റെ പക്ഷത്താണ് ആര്? ദുര്യോധനൻ. അധർമ്മത്തിനെ കൂട്ടുപിടിച്ചത് കൊണ്ട് തന്നെ ഇവരൊക്കെ യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നുള്ളത് തീർച്ചയാണ്. എങ്കിലും ഈ സുഹൃത്തുക്കളുടെ ഏകോപിച്ച ഫലം തനിക്ക് വിജയം നേടിത്തരുമെന്ന് ദുര്യോധനൻ വിശ്വസിക്കുന്നു. അപ്പൊ ദുര്യോധനൻ പക്ഷെ എന്താ വിചാരിക്കുന്നത്? ഇവരുടെ ആ ബലം, ഏകോപിച്ചാല ഫലം തനിക്ക് വിജയം നേടിത്തരുമെന്നാണ് ഇവിടെ ആര് ചിന്തിക്കുന്നത്? ദുര്യോധനൻ വിശ്വസിക്കുന്നത്. അപര്യാപ്തം തദസ്മാകം ഫലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം തിതമേദാശം ഫലം ഭീമാഭിരക്ഷിതം. അളവറ്റതാണ് നമ്മുടെ സൈന്യഫലം. പിതാമഹനായ ഭീഷ്മരാൽ സുരക്ഷിതവുമാണ്. എന്നാൽ ഭീമൻ രക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യമാകട്ടെ വളരെ പരിമിതമായിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ പറയുന്നത് അളവറ്റതാണ് നമ്മുടെ സൈന്യഫലം. അപ്പൊ നമ്മുടെ സൈന്യഫലം എങ്ങനെയാണ്? അളവറ്റതാണ് നമ്മുടെ സൈന്യഫലം. പിതാമഹനായ ഭീഷ്മരാൽ സുരക്ഷിതമായിട്ടുള്ളതാണത്. എന്നാൽ ഭീമൻ രക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യമാണെങ്കിലോ വളരെ പരിമിതമാണ്. അപ്പൊ പാണ്ഡവ സൈന്യം വളരെ പരിമിതമായിട്ടുള്ളതാണ്. പക്ഷെ അളവറ്റതാണ് നമ്മുടെ സൈന്യഫലം എന്നാണ്, അപര്യാപ്തമാണ് എന്നിവിടെ ആര് പറയാണ്? ദുര്യോധനൻ പറയുന്നു. ദുര്യോധനൻ എന്നും ഭീമനോട് അസൂയുണ്ടായിരുന്നു. കാരണം താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഭീമന്റെ കൈകൊണ്ടായിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ട്. അപ്പോൾ ഭീമനെ സംബന്ധിച്ച് ഭീമനോട് ദുര്യോധനൻ എന്നും അസൂയായിരുന്നു. കാരണം ദുര്യോധനൻ അറിയാം താൻ എന്തെങ്കിലും വധിക്കപ്പെടുകയാണെങ്കിൽ അത് ആരുടെ കൈകൊണ്ടാണ്? ഭീമന്റെ കൈകൊണ്ടാണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ഭീമനോട് എന്നും അസൂയായിരുന്നു ആർക്കുണ്ടായിരുന്നത്? ദുര്യോധനന് ഉണ്ടായിരുന്നത്. അയനേഷു ച സർവേഷു യഥാ ഭാഗാമവസ്ഥിതഃ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്തഃ സർവ ഏവ ഹി. സൈന്യവ്യൂഹത്തിൽ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പരിപൂർണ പിന്തുണ നൽകണം. ഇവിടെ പറയുന്നത് സൈന്യവ്യൂഹത്തിന്റെ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പരിപൂർണ പിന്തുണ നൽകണം. ഭീഷ്മ പിതാമഹന് പരിപൂർണ പിന്തുണ നൽകണം നിങ്ങള് സൈന്യത്തിന്റെ മർമ്മസ്ഥാനങ്ങളിലെല്ലാം ഉറച്ചു നിന്നുകൊണ്ട് എന്നാണ് ആര് പറയാണ് ഇവിടെ? ഇവർക്ക് നിർദ്ദേശം കൊടുക്കാണ് ദുര്യോധനൻ. താൻ ഇനി ഭീഷ്മരെ പുകഴ്ത്തി പറഞ്ഞത് മറ്റുള്ളവർക്ക് അവഗണിക്കുന്നതായിട്ട് കരുതുമെന്ന് സംശയിച്ച് ദുര്യോധനൻ സ്വാഭാവികമായ നയചാതുര്യത്തോടെ സന്ദർഭാനുസൃതമായി ചുവടുമാറുന്നു. അപ്പൊ ഇനി താനിങ്ങനെ ഭീഷ്മരെ കുറിച്ച് പറഞ്ഞത് മറ്റുള്ളവർക്ക് അവരെ അവഗണിക്കുന്നതായിട്ട് കരുതുമോ എന്ന് സംശയിച്ചുകൊണ്ട് ദുര്യോധനൻ സ്വാഭാവികമായിട്ടുള്ള നയചാതുര്യത്തോടു കൂടി സന്ദർഭത്തിനനുസൃതമായിട്ട് ചുവടുമാറാണ് ഇവിടെ. തസ്യ സംജയനയൻ ഹർഷം ഗുരുവൃന്ദാപിതാമഹഃ
സിംഹനാദം വിനോദിച്ചേ ശംഖം ദത്മൗ പ്രദഭവൻ. അപ്പോൾ പരാക്രമിയും പിതാമഹനുമായ ഭീഷ്മർ ദുര്യോധനൻ ആഹ്ലാദം ജനിപ്പിക്കുമാറ് സിംഹഗർജനം പോലെയുള്ള ശബ്ദമുണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖെടുത്തൂതി. അപ്പോ ഇത് കേട്ടപ്പോ ഭീഷ്മപിതാമഹൻ എന്ത് ചെയ്തു? ഭീഷ്മപിതാമഹനെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്തത് അല്ലേ? അപ്പോൾ ഭീഷ്മപിതാമഹനും ദുര്യോധനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, ആഹ്ലാദം ജനിപ്പിക്കാൻ വേണ്ടിയിട്ട് സിംഹഗർജനം പോലെയുള്ള ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖെടുത്ത് ഊതി എന്നാണ് പറയുന്നത്. ആര്? ഭീഷ്മര്. ഭഗവാൻ കൃഷ്ണൻ മറുപക്ഷത്താകയാൽ ഈ യുദ്ധത്തിൽ വിജയം പ്രതീക്ഷിക്കാൻ വയ്യെന്ന് വിഷാദഗ്രസ്തനായ ദുര്യോധനെ ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മർ പരോക്ഷമായി മുന്നറിയിപ്പ് നൽകുന്നു. അപ്പോൾ ഭഗവാൻ മറുപക്ഷത്തായതുകൊണ്ട് തന്നെ ഈ യുദ്ധത്തില് വിജയം പ്രതീക്ഷിക്കാൻ വയ്യ എന്നുള്ളത് വിഷാദഗ്രസ്തനായ ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മ പിതാമഹൻ പരോക്ഷമായിട്ട് മുന്നറിയിപ്പ് നൽകുകയാണ് അവിടെ ചെയ്യുന്നത്. തഥാ ശംഖാശ്ച ഭേര്യശ്ച പണവാനക ഗോമുഖാഃ സഹസൈവാപഹന്യന്തെ ശബ്ദോസ്തു മൂലോഭവത്. അതിനെ തുടർന്ന് ശംഖ്, ചെണ്ട, മദളം, കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടും ഉയർന്നു. യുദ്ധരംഗത്ത് കോലാഹലമായി. അപ്പൊ ഇതിനു ശേഷം എന്താ സംഭവിച്ചത്? ശംഖ്, ചെണ്ട, മദളം, കാഹളം ഇവയുടെ ശബ്ദം എമ്പാടും ഉയരാൻ തുടങ്ങി. ഇപ്പൊ യുദ്ധരംഗം എങ്ങനെയായി? കോലാഹലമായി മാറുകയും ചെയ്തു. തഥാ ശേത്യർഹയർയുക്തേ മഹതീ സന്തനസ്ഥിതൗ മാധവ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദമധുഃ. മറുവശത്ത് കൃഷ്ണാർജുനന്മാർ വെള്ള കുതിരകളെ പൂട്ടിയ വൻ തേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യ ശംഖുകൾ മുഴക്കി. അപ്പൊ മറുവശത്ത് എന്താണ് ചെയ്തത്? കൃഷ്ണനും അർജുനനും വെള്ള കുതിരകളെ പൂട്ടിയ വൻ തേരിൽ നിന്നുകൊണ്ട്. അപ്പൊ കൃഷ്ണന്റെ അർജുനനും ഇരിക്കുന്ന കുതിരകള് തേരിന്റെ കുതിരകൾ എങ്ങനെയാണ്? വെള്ള കുതിരകളാണ്. ആ വെള്ള കുതിരകളെ പൂട്ടിയ തേരിൽ ഇരുന്നു കൊണ്ട് തങ്ങളുടെ ദിവ്യ ശംഖുകൾ മുഴക്കി. അവര് ആ തേരിൽ ഇരുന്നു കൊണ്ട് അവരുടെ ദിവ്യ ശംഖുകള് മുഴക്കി. ജയസ്തു പാണ്ഡുപുത്രാണാം യേഷാം പക്ഷേ ജനാർദ്ദന. കൃഷ്ണ ഭഗവാൻ പാണ്ഡുപുത്രരുടെ കൂടെയാകിയാൽ അവർ വിജയം നേടുന്നു. അപ്പൊ ഭഗവാൻ പാണ്ഡവരുടെ കൂടെ ആയതുകൊണ്ട് അവർക്ക് എന്തുണ്ടാകും? വിജയം നേടാനായിട്ട് സാധിക്കും. എവിടെയെല്ലാം ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടോ അവിടെയെല്ലാം ആരുടെ സാന്നിധ്യം ഉണ്ടാവും? ഐശ്വര്യദേവതയുടെ, ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകും. ഭാഗ്യദേവത ഒരിക്കലും പ്രിയതമനെ വേർപിരിയാറില്ല. അപ്പൊ ഒരിക്കലും ലക്ഷ്മി ദേവി എന്ത് ചെയ്യുന്നില്ല? ഭഗവാനെ വേർപിരിയുന്നില്ല. അപ്പൊ ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ആരും ഉണ്ടാവും? ഐശ്വര്യദേവതയും ഉണ്ടാകും. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയഃ പാണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമാ മൃഗോദരഃ. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തവും ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖൂതി. അപ്പൊ അങ്ങനെ ഓരോരുത്തരും എന്ത് ചെയ്തു? അവരവരുടെ ശംഖുകൾ മുഴക്കി. ഭഗവാൻ കൃഷ്ണൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തം എന്ന ശംഖൂതി, ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായിട്ടുള്ള ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖു മുഴക്കി. അപ്പൊ ഓരോരുത്തരും എന്ത് ചെയ്തു? അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കി. ഭഗവാൻ ഋഷികേശൻ എന്നറിയപ്പെടുന്നു. സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉടമയാണ് ഋഷികേശൻ എന്ന വാക്കിന്റെ അർത്ഥം. ജീവജാലങ്ങളെല്ലാം കൃഷ്ണ ഭഗവാന്റെ അംശങ്ങളാണ്. അതുകൊണ്ട് അവയുടെ ഇന്ദ്രിയങ്ങളും ആ ഭഗവാന്റെ ഇന്ദ്രിയാംശങ്ങൾ തന്നെ. അപ്പൊ ഭഗവാൻ ഋഷികേശൻ എന്നാണ് ആരറിയപ്പെടുന്നത്? ഭഗവാൻ അറിയപ്പെടുന്നത്. കാരണം സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉടമയാണ് ആര്? ഋഷികേശൻ. ജീവജാലങ്ങളെല്ലാം ഭഗവാന്റെ അംശമാണ്. അതേപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഇന്ദ്രിയങ്ങളും അവയുടെ ഇന്ദ്രിയങ്ങളും എങ്ങനെയാണ്? ഭഗവാന്റെ ഇന്ദ്രിയാംശങ്ങൾ തന്നെ. അതുകൊണ്ടാണ് എന്ത് പറയുന്നത്? ഋഷികേശൻ എന്ന് ഭഗവാൻ അറിയപ്പെടുന്നത്. അപ്പൊ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. എല്ലാ ജീവാത്മാക്കളുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയങ്ങളുടെ അംശങ്ങളാണ്. അനന്ത വിജയം രാജ കുന്തി പുത്രോ യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷ മണിപുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥഃ ദൃഷ്ടദുമ്നോ വിരാടശ്ച സാത്വികീശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹോ ശംഖാൻ ദത്മോ പൃഥക് പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ സുഘോഷ മണിപുഷ്പകങ്ങളും, വില്ലാളി വീരനായ കാശിരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. ഇവിടെ പറയുന്നു കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാര് സുഘോഷ മണിപുഷ്പകങ്ങള്, വില്ലാളി വീരനായ കാശിരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി,
ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാര്, മഹാബാഹുവായ സുഭദ്രാപുത്രൻ. ആരാണ് സുഭദ്രാപുത്രൻ? സുഭദ്രാപുത്രൻ ആരാണ്? അഭിമന്യു അഭിമന്യു സുഭദ്രാപുത്രൻ എന്നിവരും ശംഖുനാഥം മുഴക്കി. അപ്പൊ എല്ലാവരും അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കി. പാണ്ഡുപുത്രന്മാരെ വഞ്ചിച്ച് തന്റെ മക്കളെ രാജസിംഹാസനത്തിൽ വാഴിക്കാനുള്ള ഈ ദുരുപദിഷ്ടമായ ശ്രമം നല്ലതിനല്ലെന്ന് സഞ്ജയൻ നയപൂർവ്വം ധൃതരാഷ്ട്ര അറിയിക്കുകയാണ്. അപ്പൊ ധൃതരാഷ്ട്ര സഞ്ജയനും അറിയിക്കുന്ന എന്താണ്? ഈ പാണ്ഡുവിന്റെ മക്കളെ വഞ്ചിച്ചുകൊണ്ട് തന്റെ മക്കളെ രാജസിംഹാസനത്തിൽ വാഴിക്കാനുള്ള ആ ശ്രമം അത് നല്ലതിനല്ല എന്നുള്ളത് സഞ്ജയനും അറിയിക്കുകയാണ്. സഘോഷാധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യതാരയത് നപശ്ച പൃഥിവീം ചൈവ തുമോലപ്യനുനാദയൻ. വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്നീകോ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പോ വിവിധ ശംഖുകളിൽ നിന്ന് ഉയർന്ന ഈ നാദഘോഷം, ഓരോരുത്തരുടെ ശംഖിൽ നിന്ന് ഉയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും എല്ലാവിടും എന്ത് ചെയ്തു? മാറ്റൊലി കൊണ്ടു. ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികൾ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. പക്ഷെ ഇവിടെ ധൃതരാഷ്ട്രൻ പുത്രന്മാരുടെ ഹൃദയങ്ങളെ ശംഖഘോഷം പിളർത്തു എന്ന് എടുത്തു കാണിക്കുന്നു. ഇത് കൃഷ്ണ ഭഗവാനിൽ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോ ഭീഷ്മ പിതാമഹൻ ശംഖൂതിയപ്പോ പാണ്ഡവരുടെ ഹൃദയം പിളർന്നു എന്ന് പറയുന്നില്ല. ഇവിടെ എന്താ പറയണത്? ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയങ്ങളാണ് ശംഖുഘോഷം പിളർത്തു എന്ന് കാണിക്കുന്നത്. അപ്പൊ അത് ഭഗവാനില് പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണത് സൂചിപ്പിക്കുന്നത്. ഏതൊരു മഹാവിപത്തിലും വിപത്തിന്റെ നടുവിലും പരമദിവ്യോത്തമ പുരുഷനിൽ അഭയം തേടിയവർക്ക് പേടിക്കാനില്ല. അപ്പൊ എന്തൊരു ആപത്ത് വന്നാലും ഭഗവാനിൽ അഭയം തേടിയവർക്ക് എന്തിന്റെ ആവശ്യമില്ല? പേടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് അവിടെ മനസ്സിലാക്കുന്നത്. അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ അഥാർത്ഥ രാഷ്ട്രാൻ കവിധ്വജഃ പ്രവൃത്തെ ശസ്ത്ര സമ്പാദേ ധനുരുദ്യമ പാണ്ഡവഃ ഋഷികേശം തഥാ വാക്യം ഇതമാഹാമഹീപതേ. അല്ലയോ രാജാവേ, പിന്നെ പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാൻ കൊടിയടയാളമുള്ള തേരിൽ ഇരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി. മറുവശത്ത് അണിനിരുന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇതിനു ശേഷം പാണ്ഡുപുത്രനായ അർജുനൻ എങ്ങനെയാണ്? ഹനുമാൻ കൊടിയടയാളമുള്ള തേരിൽ ഇരുന്നു കൊണ്ട്. ആ തേരിന്റെ വേറൊരു പ്രത്യേകത പറയാണ്, ആ തേരിലെ കൊടിയിലെ അടയാളം ആരാണ്? ഹനുമാനാണ്. അപ്പൊ ഹനുമാൻ കൊടിയടയാളമുള്ള തേരിൽ ഇരുന്നു കൊണ്ട് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി. അപ്പൊ അങ്ങനെ മറുവശത്ത് അണിനിരന്ന് നിൽക്കുന്ന കൗരവ സൈന്യത്തെ നോക്കിക്കൊണ്ട് കൃഷ്ണനോട് പറഞ്ഞു. അവിടെ ഹനുമാന്റെ രൂപം, ഹനുമത് രൂപം മറ്റൊരു വിജയചിഹ്നമാണ്. രാമരാവണ യുദ്ധത്തിൽ രാമന്റെ സഹായിയായിരുന്നു ആര്? ഹനുമാൻ. അവിടെ രാമൻ വിജയിച്ചു. ഇപ്പോ അർജുനന്റെ രഥത്തില് അദ്ദേഹത്തെ സഹായിക്കാൻ ആരുണ്ട്? രാമനും ഉണ്ട്, ഹനുമാനും ഉണ്ട്. അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയ മേച്യുത യാവതേത്താൻ നിരീക്ഷേഹം യോധു കാമാനവസ്ഥിതാൻ കൈർമയാ സഹയോധാവ്യം അസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത, ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ ഇവിടെ പറയാണ്, അച്യുത, ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായിട്ട് എന്റെ തേര് കൊണ്ട് നിർത്ത. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്നിവിടെ അർജുനൻ ആരോട് പറയാണ്? അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടാണ്. ഭക്തന്മാരോടുള്ള സ്നേഹത്തിന് ഒരിക്കലും കുറവില്ലാത്തത് കൊണ്ട് ഭഗവാൻ ഇവിടെ അച്യുതൻ എന്ന് പേര് ഉപയോഗിക്കപ്പെട്ടു. അപ്പൊ ഭക്തന്മാരോട് ഒരിക്കലും ഭഗവാൻ എന്ത് വരുന്നില്ല? ഭഗവാന് സ്നേഹത്തിന് യാതൊരു കുറവില്ല. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാൻ എന്ത് പറയുന്നത്? അച്യുത എന്ന് പറയുന്നത്. ഭക്തൻ എപ്പോഴും ഭഗവത് സേവനത്തിനൊരുക്കമാണ്. കൃഷ്ണനാകട്ടെ ഭക്തന് ഏതു വിധമെങ്കിലും സഹായം അരുളാൻ ഒരു അവസരം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഭക്തന്മാരുടെ ആജ്ഞാപിക്കുന്നതിനേക്കാൾ ശുദ്ധഭക്തന്മാരുടെ ആജ്ഞകൾ നിറവേറ്റുന്നതിലാണ് ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുന്നത്. അപ്പോ ഭക്തന് എപ്പോഴും എന്താണ്? ഭക്തൻ എപ്പോഴും എന്താഗ്രഹിക്കുന്നത്? ഭഗവാന് സേവനം ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഭഗവാനാണെങ്കിലോ ഭക്തനെ സഹായിക്കാനാണ് ഭഗവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഭക്തന്മാരോട് ആജ്ഞാപിക്കുന്നതിനേക്കാൾ ഭക്തന്മാരുടെ ആജ്ഞകൾ അനുസരിക്കാനാണ് ആര് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിറവേറ്റാനാണ് ആര് ഇഷ്ടപ്പെടുന്നത്? കൂടുതൽ ഭഗവാൻ കൂടുതൽ സന്തോഷം കണ്ടെത്തുന്നത്.
എന്ന് പറഞ്ഞ യോത്സ്യമാനാനപേക്ഷേഹം യ ഏതേത്ര സമാഗതഃ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേർയുദ്ധേ പ്രിയചികീർഷവഃ. ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കാനായി യുദ്ധത്തിനൊരുങ്ങി വന്നവരെ ഞാനൊന്ന് കാണട്ടെ എന്നിവിടെ ആര് പറയാണ്? അർജുനൻ ഭഗവാനോട് പറയണ ആരൊക്കെയാണ് യുദ്ധത്തിന് വന്നിരിക്കുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്നാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദ്